നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും BMC ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ പ്രവീൺ കൃഷ്ണ. വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. ആദ്യം നോക്കാം ഇന്നത്തെ ചില പ്രധാനപ്പെട്ട വാർത്തകളുടെ തലക്കെട്ടുകൾ ഒറ്റനോട്ടത്തിൽ. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ ഹിസ് റോയൽ ഹൈനസ് പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ ഫോർമുല 1 വിജയത്തിനായി പ്രവർത്തിച്ചവരുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്റർനാഷണൽ സോളാർ അലയൻസ് സ്ഥാപിക്കുന്നതിനുള്ള ചട്ടക്കൂട് കരാർ അംഗീകരിക്കുന്ന രേഖകൾ ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം രാഷ്ട്രീയകാര്യ അണ്ടർ സെക്രട്ടറി ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രിക്ക് കൈമാറി. റമദാനെ വരവേൽക്കാനൊരുങ്ങി മക്ക. കഅബയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. ബഹ്റൈൻ കേരളീയ സമാജം ഇന്ത്യൻ എംബസിയുടെ രക്ഷാകർതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഇന്തോ ബഹ്റൈൻ ഡാൻസ് ആൻഡ് മ്യൂസിക് ഫെസ്റ്റിവൽ 2022 സംഭാവന കൈമാറി യുനിക്കോ. സന്തോഷ് ട്രോഫി കേരളത്തിന്റെ ആദ്യ മത്സരം ഏപ്രിൽ 16 എതിരാളി രാജസ്ഥാൻ. വാർത്തകൾ വിശദമായി. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ ഹിസ് റോയൽ ഹൈനസ് പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ 2022 ഫോർമുല 1 ഗൾഫ് ഫെയർ ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സിന്റെ വിജയത്തിനായി സംഭാവന നൽകിയ ആഭ്യന്തര മന്ത്രാലയം, ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ട്, മറ്റ് ഏജൻസികൾ എന്നിവയിലെ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയ പരിപാടികളിലും ഇത്തരം ലോകശ്രദ്ധ പിടിച്ചുപറ്റുന്ന പ്രൊജക്ടുകളിലുമെല്ലാം മികച്ച ഉത്തരവാദിത്തത്തോടെയും അർപ്പണബോധത്തോടെയും പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ് എന്നും അദ്ദേഹം ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. ഇന്റർനാഷണൽ സോളാർ അലയൻസ് സ്ഥാപിക്കുന്നതിനുള്ള ചട്ടക്കൂട് കരാറിൽ ബഹ്റൈന്റെ കടന്നുവരവ് അംഗീകരിക്കുന്ന രേഖകൾ ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം രാഷ്ട്രീയകാര്യ അണ്ടർ സെക്രട്ടറിയായ ഡോക്ടർ ഷെയ്ഖ് അബ്ദുള്ള ബിൻ അഹമ്മദ് അൽ ഖലീഫ ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന് കൈമാറി. ചരിത്രപരമായി തുടർന്നുവരുന്ന ബഹ്റൈൻ ഇന്ത്യ ബന്ധങ്ങളെ ഷെയ്ഖ് അബ്ദുള്ള അഭിനന്ദിക്കുകയും ചെയ്തു. KSA ചട്ടക്കൂടിലേക്കുള്ള ബഹ്റൈന്റെ ഔദ്യോഗിക പ്രവേശനം പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന വിധത്തിൽ ശുദ്ധവും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജത്തിലേക്കുള്ള പരിവർത്തനത്തിൽ സഹകരണം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം ഇതോടൊപ്പം വ്യക്തമാക്കി. റമദാനെ വരവേൽക്കാനൊരുങ്ങി മക്ക. കഅബയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. സൗദി അറേബ്യയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത വാർത്ത. റമദാനെ വരവേൽക്കാൻ വേണ്ടി സൗദി അറേബ്യ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ മുന്നോടിയായി കഅബയുടെ മൂടുപടത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്തു. കഅബയുടെ കിസ്വ കെയർ യൂണിറ്റ് അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കഅബയുടെ എല്ലാ ഭാഗങ്ങളിലെയും ബെൽറ്റുകൾ പൂർണ്ണമായും ബന്ധിപ്പിച്ചു. പിന്നീട് എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി. എല്ലാ ദിവസവും ഇതിന്റെ പരിപാലനത്തിന് വേണ്ടി ആളുകളും ഇവിടെ ഉണ്ട്. എന്നാലും റമദാൻ പ്രമാണിച്ച് വലിയ ഒരുക്കങ്ങളാണ് ഇതോടൊപ്പം നടക്കുന്നത്. കഅബയുടെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുന്നതിന് വേണ്ടി അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. രാജ്യാന്തര സവിശേഷതകളുള്ള വസ്തുക്കളാണ് ഇതിനായി സൗദിയിലേക്ക് എത്തുന്നത്. ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവിന്റെയും നേതൃത്വത്തിൽ വലിയ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നും വാർത്തകൾ ഇതോടൊപ്പം സൗദി അറേബ്യയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇനി അറിയാം ബഹ്റൈനിലെ ഏറ്റവും പുതിയ കോവിഡ് അപ്ഡേറ്റ്സ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. COVID updates brought to you by Al Hilal Hospital and Medical Centers. BMC ന്യൂസ് ലൈവിൽ വാർത്തകൾ തുടരുന്നു. ബഹ്റൈൻ കേരളീയ സമാജം ഇന്ത്യൻ എംബസിയുടെ രക്ഷാകർതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഇന്തോ ബഹ്റൈൻ ഡാൻസ് ആൻഡ് മ്യൂസിക് ഫെസ്റ്റിവൽ 2022 യുനിക്കോയുടെ സംഭാവന CEO വി ജയശങ്കർ ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ളയ്ക്ക് കൈമാറി. മെയ് 3 മുതൽ 14 വരെ നടക്കുന്ന ഇന്തോ ബഹ്റൈൻ ഡാൻസ് ആൻഡ് മ്യൂസിക് ഫെസ്റ്റിവൽ 2022 വമ്പിച്ച വിജയകരമാക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞുവെന്നും എല്ലാ നല്ലവരായ കലാപ്രേമികളുടെയും അകമഴിഞ്ഞ സഹായം ഉണ്ടാകണമെന്നും BKS പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ള, ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ എന്നിവർ അഭ്യർത്ഥിച്ചു. ദാറുൽ ഈമാൻ ഖുർആൻ പഠന കേന്ദ്രം കേരള വിഭാഗം നടത്തിയ വിജ്ഞാന പരീക്ഷയിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഖുർആനിലെ മുഹമ്മദ് എന്ന അധ്യായനത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു മത്സരം. സുബൈദ KV, നജ്മ സ്വാദിഖ്, റുഹൈദ റഫീഖ് എന്നിവർ 1ാം റാങ്ക് പങ്കിട്ടു. ഷംല ഷെരീഫ്, റാഷിദ സുബൈർ, റുബീന നൌഷാദ്, ലിയ അബ്ദുൽ ഹക്ക് എന്നിവർ 2ാം റാങ്കും, TT മൊയ്തീൻ,
മിഷ്ര PK എന്നിവർ 3ാം റാങ്കും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ദാരുൽ ഈമാൻ രക്ഷാധികാരി സയ്യിദ് റമദാൻ നദ്വി, അതോടൊപ്പം താജുദ്ദീൻ മദീനി, ഉമർ പഴയങ്ങാടി, ജമാൽ നദ്വി, അബ്ബാസ് മലയിൽ, സക്കീന അബ്ബാസ്, അഹമ്മദ് റഫി, ഖാലിദ് തുടങ്ങിയവരാണ് വിതരണം ചെയ്തത്. വിജയികളെ വിദ്യാഭ്യാസ വകുപ്പ് അധ്യക്ഷൻ സുബൈർ MM അഭിനന്ദിച്ചു. BMC ന്യൂസ് ലൈവിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാർത്തകൾ തുടരും. The 16th branch of Megamart and Macromart supermarkets in Bahrain has opened in Sahala. The best offers are available to the customers at affordable rates. Everyone is welcome. During and around the opening day, a variety of fish including salmon, meat and dairy products,